ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ബെൻഡോ ജോസഫ്. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ നമുക്ക് ലാസ്റ്റത്തെ ടാസ്കിലേക്ക് കടന്നാലോ. കഴിഞ്ഞ ടാസ്കുകളിലായിട്ട് നമ്മൾ ക്യൂബിൻ്റെ 1ഉം 2ഉം ലെയറുകളും അതോടൊപ്പം ലാസ്റ്റ് ലെയറിൻ്റെ ഒരു ഫേസിൻ്റെ കളർ നമ്മൾ എങ്ങനെ കറക്റ്റാക്കുന്നതെന്ന് പഠിച്ചു. എല്ലാവരും അത് പ്രാക്ടീസ് ചെയ്ത് എക്സ്പേർട്ട് ആയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. ഇനി നമുക്ക് ലാസ്റ്റ് ടാസ്കിലേക്ക് കിടക്കാം. ഈ ടാസ്ക് കൂടെ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമ്മളുടെ ക്യൂബ് സോൾവ് ചെയ്തു നമ്മൾ. ഓക്കെ, അപ്പോൾ ലാസ്റ്റ് ടാസ്കിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ലാസ്റ്റത്തെ ലെയറിൻ്റെ ഈ സൈഡുകളാണ് നമ്മൾ കറക്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ടാസ്കിലേക്ക് കിടന്നാലോ. അപ്പോൾ ഇതാണ് നമ്മുടെ ക്യൂബിൻ്റെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ്. 2 ലെയറുകൾ നമ്മൾ കംപ്ലീറ്റ് ആക്കി. ലാസ്റ്റത്തെ ലെയറിലെ ഫേസ് നമ്മൾ കറക്റ്റാക്കി. ഇനി ഈ സൈഡ് ക്യൂബിൻ്റെ കളറുകൾ മാത്രമാണ് നമുക്ക് കറക്റ്റ് ആക്കാനുള്ളത്. നമുക്കിതിനകത്ത് 2-3 പോസിബിലിറ്റീസ് ഉണ്ട്. നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകുന്നത് 2 അൽഗരിതംസാണ് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ഞാൻ ആ പോസിബിലിറ്റീസ് ആദ്യം പറയാം. നിങ്ങൾക്ക് ഈ ഒരു സ്റ്റേജിൽ ഈ സൈഡിലുള്ള ക്യൂബുകൾ നിങ്ങൾ നോക്കുക, അതിൻ്റെ കളറുകളും ശ്രദ്ധിക്കാം. ഇതിൽ 2 അറ്റത്തുള്ള കളറുകളുണ്ടല്ലോ, അതായത് നമ്മുടെ കണ്ണ് പോലെ ഇരിക്കും അല്ലേ. ആ 2 അറ്റത്തുള്ള കളറുകൾ സെയിം ആയിട്ട് എവിടെയെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കാം. കണ്ടോ, ഇത് സെയിം അല്ല, ഇത് സെയിം അല്ല, ഇവിടെ ഇത് സെയിമാണ്. ഏത് കളറാണ്? യെല്ലോ കളറാണ്. അപ്പോൾ നമ്മൾ ഈ ടോപ്പിലെ ക്യൂബ് തിരിച്ച് യെല്ലോ കളർ ഏത് സൈഡിലാണോ വരുന്നത് അവിടേക്ക് കൊണ്ടുവരിക. കണ്ടോ, ഇവിടെ യെല്ലോ കളർ വന്നു. ഇനി നമ്മൾ ഈ ഫേസ് ബാക്ക് സൈഡായിട്ട് എടുക്കുക. കണ്ടില്ലേ, ബാക്ക് സൈഡായിട്ട് എടുത്തു. ഈ ഫേസ് ബാക്ക് സൈഡായിട്ട് എടുത്തു. എന്നിട്ട് നമ്മളൊരു അൽഗരിതം ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് സൈഡ് ഏതാണ്? ഇതാണ് നമ്മുടെ ഫ്രണ്ട് സൈഡ്. ഇതാണ് നമ്മുടെ ആ കറക്റ്റായിട്ടിരിക്കുന്ന സൈഡാണ് നമ്മുടെ ബാക്ക് സൈഡ്. കണ്ടോ, ഇനി ഞാനൊരു അൽഗരിതം ചെയ്യാൻ പോവാണ്. റൈറ്റ് ഡൗൺ, ഫ്രണ്ട് റൈറ്റ്, റൈറ്റ് ഡൗൺ, ബാക്ക് ലെഫ്റ്റ്, ബാക്ക് ലെഫ്റ്റ്, റൈറ്റ് up, front left, right down, back left, back left, then right up, right up. ഇനി നോക്കിയേ, നമ്മുടെ ടോപ്പ് ഫേസ് അതേപോലെ തന്നെയുണ്ട്. സൈഡുകൾ നോക്കിയേ, യെല്ലോ 2 അതേപോലെ തന്നെയുണ്ട്. അതോടൊപ്പം തന്നെ ബാക്കി സൈഡുകളൊക്കെ മുമ്പ് നമ്മൾ യെല്ലോ കണ്ടില്ലേ, അതുപോലെ തന്നെ ആയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. കണ്ടോ, ഇനി നമ്മൾ ആ കളറുകൾ യഥാസ്ഥാനത്ത് പിടിച്ചിടുക. കണ്ടില്ലേ, അപ്പം ബ്ലാക്ക് ഇവിടെ ഇങ്ങനെ വന്നു, ഒരു പൊട്ട് പോലെ. യെല്ലോ വന്നു, റെഡ് ഇവിടെ വന്നു, ഒരു പൊട്ട് പോലെ. ഓറഞ്ച് വന്നു, യെല്ലോ വന്നു, പൊട്ട് പോലെ ബ്ലാക്ക് വന്നു. അങ്ങനെ എല്ലാ സൈഡുകളും വന്നു. ഓക്കെ, ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം 2ാമത്തെ പോസിബിലിറ്റിയാണിത്. ഇവിടെ ഏതാ കളർ വന്നിരിക്കുന്നതെന്ന് നോക്കാം. റെഡ് കളറാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ റെഡ് കളർ ലെഫ്റ്റ് സൈഡിലോ റൈറ്റ് സൈഡിലോ ഉണ്ടോ എന്ന് നോക്കാം. ലെഫ്റ്റ് സൈഡിലോ റൈറ്റ് സൈഡിലോ ഉണ്ടോ? ലെഫ്റ്റ് സൈഡിലില്ല, മഞ്ഞയാണ് ഇവിടെ. റൈറ്റ് സൈഡിലും ഇല്ല, ബ്ലാക്കാണ് ഇവിടെ. ദാറ്റ് മീൻസ് ഈ കളർ ഇവിടെയോ വരുന്നില്ല. അങ്ങനെയുള്ള അവസരത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളിപ്പോൾ ചെയ്ത സ്റ്റെപ്പ് ഉണ്ടല്ലോ, അത് ഒന്നും കൂടെ അങ്ങ് ചെയ്യാം. ഞാൻ കാണിച്ചു തരാം. റൈറ്റ് ഡൗൺ, ഫ്രണ്ട് റൈറ്റ്, റൈറ്റ് ഡൗൺ, ബാക്ക് ലെഫ്റ്റ്, ബാക്ക് ലെഫ്റ്റ്, റൈറ്റ് അപ്പ്, ഫ്രണ്ട് ലെഫ്റ്റ്, റൈറ്റ് ഡൗൺ, ബാക്ക് ലെഫ്റ്റ്, ബാക്ക് ലെഫ്റ്റ്, റൈറ്റ് അപ്പ്, റൈറ്റ് അപ്പ്. അപ്പോൾ എന്ത് സംഭവിച്ചു? മുമ്പ് വന്ന പോലെ തന്നെ സംഭവം എല്ലാം ഡിസപ്പിയറായി.
കണ്ടില്ലേ? വേറെ ഒരു കളറ് മുമ്പ് യെല്ലോ ആയിരുന്നു ഒരേപോലെ ഇരുന്നത്, അത് ഇതിന് പകരം റെഡായി. ഇനി എന്ത് ചെയ്യണം? ആ റെഡ് നമ്മൾ തിരിച്ചു വെക്കുക. കണ്ടോ? റെഡിലേക്ക് നമ്മൾ തിരിച്ചു വെച്ചു. ഇനി നമ്മൾ അത് തന്നെ ബാക്ക് സൈഡ്, ആ കറക്റ്റായ സ്ഥലം ബാക്ക് സൈഡിലേക്ക് വെക്കുക. എന്നിട്ട് ഒന്നുകൂടെ ആ സ്റ്റെപ്പ് ചെയ്യാം. ഞാൻ ചെയ്ത് കാണിച്ചു തരാം. റൈറ്റ് ഡൗൺ, ഫ്രണ്ട് റൈറ്റ്, റൈറ്റ് ഡൗൺ, ബാക്ക് ലെഫ്റ്റ്, ബാക്ക് ലെഫ്റ്റ്, റൈറ്റ് അപ്പ്, ഫ്രണ്ട് ലെഫ്റ്റ്, റൈറ്റ് ഡൗൺ, ബാക്ക് ലെഫ്റ്റ്, ബാക്ക് ലെഫ്റ്റ്, റൈറ്റ് അപ്പ്, റൈറ്റ് അപ്പ്. ഇപ്പം എന്തെങ്കിലും തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? എന്തെങ്കിലും തോന്നുന്നുണ്ടോ? നമ്മുടെ ക്യൂബ് സോൾവായി. കണ്ടില്ലേ? ഒറ്റ തിരി ഇങ്ങോട്ട് തിരിച്ചാൽ മതി, ക്യൂബ് സോൾവായി. അപ്പോൾ ഇതാണ് ഒന്നാമത്തെയും രണ്ടാമത്തെയും പോസിബിലിറ്റീസ്. ഇനി നമ്മൾ മൂന്നാമത്തെ പോസിബിലിറ്റി നോക്കാൻ പോവാണ്. മൂന്നാമത്തെ പോസിബിലിറ്റി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആദ്യം നമ്മൾ ഈ ഫേസ് സോൾവ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ നമ്മൾ സൈഡിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയാണ് കിട്ടുന്നതെന്ന് വിചാരിക്കാം. രണ്ട് കളറുകൾ സെയിം ആണ്, എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നമ്മൾ നോക്കി, ഉണ്ട്, റെഡും സെയിം ആണ്. നമ്മളപ്പോൾ എന്ത് ചെയ്തു? ഇങ്ങോട്ടേക്ക് തിരിച്ചു വെച്ചു. എന്നിട്ട് ഞാൻ ആ പറഞ്ഞ ഒന്നാമത്തെ പോസിബിലിറ്റി ചെയ്യാൻ പോവാണ്. ഈ സൈഡ് ബാക്കിലോട്ട് വെച്ച് നമ്മൾ ഒന്നാമത്തെ പോസിബിലിറ്റി ചെയ്യുന്നത് എങ്ങനെയാണ്? നമ്മൾ മുമ്പ് ചെയ്ത അതേ അൽഗോരിതം ചെയ്യാൻ പോവാണ്. റൈറ്റ് ഡൗൺ, ഫ്രണ്ട് റൈറ്റ്, റൈറ്റ് ഡൗൺ, ബാക്ക് ലെഫ്റ്റ്, റൈറ്റ് അപ്പ്, ഫ്രണ്ട് ലെഫ്റ്റ്, റൈറ്റ് ഡൗൺ, ബാക്ക് ലെഫ്റ്റ്, റൈറ്റ് അപ്പ്. ഓക്കെ, അപ്പം മുമ്പ് വന്ന പോലെ തന്നെ രണ്ട് കളറുകൾ വെച്ച് എല്ലാ സൈഡിലും കറക്റ്റായി. പക്ഷെ അത് നമ്മൾ കറക്റ്റ് നമുക്ക് വേണ്ട സ്ഥലത്ത് തന്നെ പിടിച്ചിടണം. ഇനി നമുക്ക് അടുത്ത പോസിബിലിറ്റി എന്താണെന്ന് നോക്കാം. നമ്മൾ പഴയ പോലെ തന്നെ ഈ ഫേസ് കംപ്ലീറ്റ് ആക്കി. എന്നിട്ട് നമ്മൾ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞപ്പോൾ എല്ലാ കളറും ഡിസോർഡറാണ് സൈഡിൽ. പക്ഷേ ഏതോ ഒരു കളറ് അറേഞ്ച്ഡാണ്. ഇത് കണ്ടില്ലേ? യെല്ലോ മുമ്പത്തെ പോലെ തന്നെ അറേഞ്ച്ഡായി വന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആ യെല്ലോ സെയിം ആകുന്ന രീതിയിൽ പിടിച്ചു വെക്കുക. എന്നിട്ട് ആ സൈഡ് ബാക്കിൽ വരുന്ന രീതിയിൽ ക്യൂബ് പിടിക്കുക. എന്നിട്ട് നമ്മൾ മുമ്പ് ചെയ്ത അതേ സ്റ്റെപ്പുകൾ തന്നെ ചെയ്യാം. ഏതാണ്? റൈറ്റ് ഡൗൺ, ഫ്രണ്ട് റൈറ്റ്, റൈറ്റ് ഡൗൺ, ബാക്ക് ലെഫ്റ്റ്, റൈറ്റ് അപ്പ്, ഫ്രണ്ട് ലെഫ്റ്റ്, റൈറ്റ് ഡൗൺ, ബാക്ക് ലെഫ്റ്റ്, റൈറ്റ് അപ്പ്. ഇനി അപ്പം നമ്മൾ നോക്കുമ്പോൾ സൈഡുകളൊക്കെ രണ്ട് കളർ വെച്ച് കറക്റ്റ് ആയിട്ടുണ്ട് ഇല്ലേ? കണ്ടില്ലേ? രണ്ട് കളർ വെച്ച് കറക്റ്റ് ആയിട്ടുണ്ട്. പക്ഷേ റൊട്ടേറ്റ് ചെയ്ത് നോക്കുമ്പോൾ കാണാം ഒരു കളറ് നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് കറക്റ്റായി. അതായത് ഒരു കളർ കംപ്ലീറ്റ് ആയിട്ട് കറക്റ്റായി, ബാക്കി സൈഡുകളൊക്കെ രണ്ട് കളർ വെച്ച് കറക്റ്റായി ഇല്ലേ? കണ്ടില്ലേ? ഈ സ്റ്റേജിൽ നമ്മൾ മുമ്പ് പറഞ്ഞ പോസിബിലിറ്റി നമുക്ക് അപ്ലൈ ചെയ്യാം. ഏത് പോസിബിലിറ്റിയാണ്? ഈ കളറ് ഇവിടെയോ മാച്ച് ആവുന്നുണ്ടോ നോക്കാം. കണ്ടോ? ഇവിടെ മാച്ച് ആവുന്നുണ്ട്. ഓറഞ്ച് കളർ തന്നെയാണ് ഇവിടെയുള്ളത്. ഈ സ്റ്റേജിൽ നമ്മൾ വേറെ ഒരു അൽഗോരിതം അപ്ലൈ ചെയ്യാം. ആ അൽഗോരിതം അപ്ലൈ ചെയ്തതോടുകൂടി നിങ്ങളുടെ ക്യൂബ് സോൾവ് ആകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, ഞാനത് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ നിങ്ങൾ കംപ്ലീറ്റ് സോൾവ് ആയ വശം നിങ്ങളുടെ ബാക്ക് സൈഡിലേക്ക് പിടിച്ച് ഫ്രണ്ട് ലെയർ നിങ്ങൾ ശ്രദ്ധിക്കാം. ആ ലെയറിൽ ഈ മാച്ച് ആയിട്ടുള്ള കളർ എവിടേക്കാണുള്ളത്? റൈറ്റ് സൈഡിലേക്കാണുള്ളത് അല്ലേ? അത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം. മാച്ച് ആയിട്ടുള്ള കളർ റൈറ്റ് സൈഡിലേക്കാണുള്ളത്. ഇനി നമ്മൾ അൽഗോരിതം അപ്ലൈ ചെയ്യാൻ പോവാണ്. F180 ഡിഗ്രി. ഓക്കെ,
ദെൻ ഈ മാച്ച് ആയിട്ടുള്ള കളർ ഏത് സൈഡിലാണ് ഉണ്ടായിരുന്നത്? റൈറ്റ് സൈഡിലാണ് ഉണ്ടായിരുന്നത്. സോ അപ്പ് റൈറ്റ് കൊടുക്കുക. ഇനി മാച്ച് ആയിരുന്ന കളർ ലെഫ്റ്റ് സൈഡിലായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഈ ലെയർ എങ്ങോട്ടേക്കായിരുന്നു തിരിക്കേണ്ടത്? അപ്പ് ലെഫ്റ്റ് ആയിരുന്നു തിരിക്കേണ്ടത്. അപ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പിൽ ഈ ലെയർ എങ്ങോട്ടേക്കാണ് തിരിക്കേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത് ഈ മാച്ച് ആയിട്ടുള്ള കളർ ലെഫ്റ്റിലാണോ റൈറ്റിലാണോ എന്നതാണ്. ഓക്കെ, അപ്പം ഇവിടെ മാച്ച് ആയിരിക്കുന്ന കളർ റൈറ്റിലാണ്, അതുകൊണ്ട് ഞാൻ അപ്പ് ലെയർ റൈറ്റിലേക്ക് തിരിച്ചു. ഇനി നമ്മൾ കണ്ടിന്യൂ ചെയ്യാം. റൈറ്റ് ഡൗൺ, ലെഫ്റ്റ് ഡൗൺ. ദെൻ നമ്മൾ മുമ്പ് 180 ഡിഗ്രി തിരിച്ചില്ലേ, അത് നമ്മൾ നേരെ തിരിച്ചിരിക്കുന്നു. F180. ദെൻ മുമ്പ് നമ്മൾ താഴേക്ക് ഇറക്കിയ ലെഫ്റ്റും റൈറ്റും ലെയറുകൾ മുകളിലേക്ക് കയറ്റുന്നു. റൈറ്റ് അപ്പ്, ലെഫ്റ്റ് അപ്പ്. ഓക്കെ, ഇനി നിങ്ങൾ ക്യൂബിലേക്ക് ഒന്ന് നോക്കുക. അറേഞ്ച്ഡ് ആയിട്ടുണ്ടോ? അറേഞ്ച്ഡ് ആയിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ലോജിക്ക് യൂസ് ചെയ്ത് നിങ്ങൾ 1 or 2 തിരിയും കൂടെ തിരിച്ചാൽ മതി. ഈ ബ്ലാക്ക് ഇവിടെയാണ് വേണ്ടത്, തിരിച്ചു. ഓക്കെ, അപ്പോൾ ഇത് കറക്റ്റായി. ഇനി എന്താ വേണ്ടത്? ഇത് കറക്റ്റായി. ഈ ബ്ലൂ എവിടെയാണ് വേണ്ടത്? അത് ഇവിടെയാണ് വേണ്ടത്. കണ്ടോ? അപ്പോൾ എന്ത് ചെയ്യാം? നമുക്ക് ഈ ഫേസ് 180 ഡിഗ്രി തിരിക്കാം. കണ്ടോ? ക്യൂബ് സോൾവ് ആയി. അപ്പോൾ ഇതാണ് ആ പോസിബിലിറ്റീസ്. ഞാൻ ക്യൂബ് ഒന്ന് സ്കാറ്റർ ചെയ്തിട്ട് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, സോൾവ് ചെയ്തു. അപ്പം നമ്മൾ ക്യൂബ് സോൾവ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പം എങ്ങനെ ഒരു പ്രൗഡ് തോന്നുന്നില്ലേ? ഇതേ പ്രൗഡ് എനിക്കും തോന്നിയിരുന്നു ഞാൻ ഈ ക്യൂബ് സോൾവ് ചെയ്ത് കഴിഞ്ഞപ്പം. ഞാൻ ഓപ്പണായിട്ടൊരു കാര്യം ചോദിക്കാം നിങ്ങളോട്. നിങ്ങൾ ഈ ക്യൂബ് സോൾവ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എത്ര തവണ നിങ്ങൾക്ക് ഇതെനിക്ക് പറ്റില്ല, ശരിയാവുന്നില്ല, നിർത്താം എന്ന് നിങ്ങൾക്ക് എത്ര തവണ തോന്നിയിട്ടുണ്ടാവും? അറ്റ്ലീസ്റ്റ് ഒരു തവണയെങ്കിലും തോന്നിയിട്ടുണ്ടാവില്ലേ? അതെല്ലാം നിങ്ങൾ ഓവർകം ചെയ്ത് നിങ്ങൾ ക്യൂബ് ഇപ്പോൾ സോൾവ് ആക്കിയിട്ടിരിക്കുകയാണ് അല്ലേ? ഇതേപോലെയാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും. നമ്മൾ പലതും വിചാരിക്കും നമുക്ക് പറ്റത്തില്ല, ഇത് ചെയ്താൽ നമുക്ക് ശരിയാവത്തില്ല, നമുക്ക് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ പലപ്പോഴും നമ്മൾ വിചാരിക്കും. അതുപോലെ തന്നെ അതായത് നമ്മളൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ട് കഴിയുമ്പോൾ നമുക്ക് പല പ്രോബ്ലംസും വരും. ആ പ്രോബ്ലംസൊക്കെ വരുമ്പോൾ നമ്മൾ മതി, ഇനി ഇത് പറ്റത്തില്ല, ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിച്ച് നമ്മൾ പലപ്പോഴും ഇട്ടെറിഞ്ഞ് പോകലുണ്ട്. ഇത് അതിനുള്ളൊരു ബെസ്റ്റ് എക്സാമ്പിളാണ്. ഈ ക്യൂബ് സോൾവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് പല പ്രോബ്ലംസും വന്നു. ആ പ്രോബ്ലംസ് നിങ്ങളുടെ ഇൻട്രസ്റ്റും നിങ്ങളുടെ ഹാർഡ് വർക്കും നിങ്ങളുടെ നിശ്ചയദാർഢ്യവും കൊണ്ട് നിങ്ങളത് സോൾവ് ചെയ്തെടുത്തു.
ഇതുപോലെ ലൈഫിലെ ഓരോ പ്രോബ്ലംസും സോൾവ് ചെയ്യാൻ ശ്രമിക്കാം. സോൾവ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ തോന്നിയ അതേ പ്രൗഡ് അവിടെ നിങ്ങൾക്ക് തോന്നും. ഓക്കെ, സ്റ്റാർട്ടപ്പിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ ഈ ക്യൂബ് സോൾവ് ചെയ്യുമ്പോൾ നിങ്ങൾ ഫേസ് ചെയ്ത അതേ പ്രോബ്ലംസ് നിങ്ങൾക്ക് വന്നേക്കാം. നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് പല കാര്യങ്ങളും ചെയ്യും, പക്ഷേ അതൊന്നും എവിടെ എത്താണ്ട് പോവും, അല്ലെങ്കിൽ അത് എവിടെയെങ്കിലും തട്ടിത്തടഞ്ഞങ്ങനെ നിൽക്കും. അപ്പോഴൊക്കെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യമുള്ളൂ, എല്ലാവരോടും ഞാൻ പറയുന്ന കാര്യമാണ്, ഒരു കല്ല് പൊട്ടാൻ 50 അടി അടിക്കേണ്ടി വരും. 49ാമത്തെ അടി അടിച്ചിട്ട് അയ്യോ ഇത് കല്ല് പൊട്ടുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ ഇട്ടിട്ട് പോകരുത്. കണ്ടിന്യൂസ് ആയിട്ട് ശ്രമിക്കാം. 50ാമത്തെ അടി അടിക്കുക, എങ്കിലേ ആ കല്ല് പൊട്ടുള്ളൂ. ആ ഒരടിയുടെ കുറവുകൊണ്ട് കല്ല് പൊട്ടാണ്ടിരിക്കരുത്. കണ്ടിന്യൂസ് ആയിട്ട് ട്രൈ ചെയ്യുക, കണ്ടിന്യൂസ് ആയിട്ട് ലേൺ ചെയ്യുക. സക്സസ് നിങ്ങളോടൊപ്പം ഉണ്ട്. ഓക്കെ, അപ്പം ഈ ക്യൂബ് ഒരു എക്സാമ്പിളായിട്ട് എടുത്ത് മുന്നോട്ട് പോവുക. ഇതുകൊണ്ടാണ് ഞാൻ സ്റ്റാർട്ടപ്പ് കൺസെപ്റ്റുകൾ അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ സംസാരിക്കുന്നതിന് മുമ്പ് റുബിക്സ് ക്യൂബ് എടുത്ത് അത് സോൾവ് ചെയ്യാൻ നിങ്ങളെ പഠിപ്പിച്ചതും എങ്ങനെ അതിൽ നിന്ന് നമ്മുടെ ലൈഫിലേക്ക് കൺസെപ്റ്റുകൾ കൊണ്ടുവരാമെന്ന് ഞാൻ പറഞ്ഞു തന്നതും. ഓക്കെ, അപ്പോൾ ഇനി ക്യൂബിലേക്ക് വരാം. നമ്മൾ ഇപ്പോൾ പഠിച്ചത് ബേസിക് ക്യൂബാണ് പഠിച്ചത്. അതായത് ഒരാൾ ബിഗിനറായിട്ടൊരാൾ ക്യൂബ് സോൾവ് ചെയ്യാൻ വരുമ്പോൾ പറഞ്ഞു കൊടുക്കുന്ന സ്റ്റെപ്പുകളാണ്. ഇനി നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത് പ്രാക്ടീസ് ചെയ്യുന്നതോടുകൂടി നിങ്ങൾക്ക് പല അഡ്വാൻസ് സ്റ്റെപ്പുകളും നിങ്ങൾക്ക് തന്നെ ലേൺ ചെയ്യാൻ പറ്റും. നിങ്ങൾ ബിലീവ് ചെയ്യില്ല, പലപ്പോഴും നിങ്ങൾക്ക് തന്നെ ലേൺ ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പലരും പറയുന്ന കേട്ടിട്ടുണ്ട്, ഞാൻ 30 സെക്കൻഡ് കൊണ്ട് ക്യൂബ് സോൾവ് ചെയ്യും, അല്ലെങ്കിൽ 20 സെക്കൻഡ് കൊണ്ട് ക്യൂബ് സോൾവ് ചെയ്യും, അല്ലെങ്കിൽ 40 സെക്കൻഡ് കൊണ്ട് സോൾവ് ചെയ്യുന്നു. നിങ്ങളുടെ കേസിൽ നിങ്ങളിപ്പോൾ എത്ര മിനിറ്റ് കൊണ്ടായിരിക്കും സോൾവ് ചെയ്യുക? ഞാനൊരു 3 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് എടുക്കുകയാണ്. നിങ്ങളിപ്പോൾ ബിഗിനറാണ്, ഫസ്റ്റ് എൻട്രി ലെവലിൽ നിങ്ങൾ പഠിച്ചു, നിങ്ങളൊരു 5 മിനിറ്റ് എടുക്കും സോൾവ് ചെയ്യാൻ. അപ്പോൾ എങ്ങനെയായിരിക്കും ആ 30 സെക്കൻഡും 40 സെക്കൻഡും കൊണ്ട് ആൾക്കാർ സോൾവ് ചെയ്യുന്നത്? ഒന്നേ ഉള്ളൂ, കണ്ടിന്യൂസ് ആയിട്ടുള്ള പ്രാക്ടീസിങ്. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ആ സോൾവ് ചെയ്യേണ്ട ടൈം ഇങ്ങനെ കുറഞ്ഞ് വരും. ആ സമയത്ത് നിങ്ങൾ പ്രാക്ടീസിങ് നിർത്തി കഴിഞ്ഞാൽ ആ ടൈം ഇങ്ങനെ കൂടി പോവുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ വെറുതെ ഇരിക്കുമ്പോഴും ആൾക്കാരുമൊക്കെ ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും ടി വി കണ്ടുകൊണ്ടിരിക്കുമ്പോഴും അല്ലെങ്കിൽ റെസ്റ്റൊക്കെ എടുത്തുകൊണ്ടിരിക്കുമ്പോഴൊക്കെ നിങ്ങളിത് ക്യൂബ് സോൾവ് ചെയ്യാൻ ശ്രമിക്കുക. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കഴിയുമ്പോൾ പല സ്റ്റെപ്പുകളും നിങ്ങൾക്ക് കട്ട് ചെയ്യാൻ തോന്നും. ഈ സ്റ്റെപ്പുകൾ നമുക്കിവിടെ വേണ്ടല്ലോ, ഇത് വെറും വേസ്റ്റാണ്, നമുക്ക് ഈ സ്റ്റെപ്പ് കട്ട് ചെയ്തിട്ട് അടുത്ത സ്റ്റെപ്പിലേക്ക് സിമ്പിളായിട്ട് പോകാമല്ലോ. ഇങ്ങനെ ഒരു തോട്ട് വരണമെങ്കിൽ നിങ്ങൾ എക്സ്പേർട്ട് ആവണം. എക്സ്പേർട്ട് ആവണമെങ്കിൽ നിങ്ങൾ നല്ല സ്പീഡിൽ ഇത് കാര്യങ്ങൾ ചെയ്യാൻ പഠിക്കണം. അതിനെന്ത് വേണം? പ്രാക്ടീസ് ചെയ്യുക, കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. നിങ്ങൾ സെക്കൻഡ് ലെയർ കംപ്ലീറ്റ് ചെയ്ത സമയത്ത്, അതായത് ഈ ക്യൂബ് നമുക്ക് റൈറ്റ് സൈഡിലേക്കാണ് കൊണ്ടുവരേണ്ടതെന്ന് പറഞ്ഞിരുന്നു. എന്തുകൊണ്ടാണ്? ഇത് രണ്ടും മാച്ചാണ്, ഈ ടോപ്പിലെ കളറ് ഇവിടമായിട്ട് മാച്ചാണെന്ന്. അതുകൊണ്ട് നമ്മൾ റൈറ്റ് സൈഡിലേക്ക് കൊണ്ടുവരണം. അത് അങ്ങനെ പറ്റിയില്ലേ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ആദ്യം ഈ ക്യൂബിനെ ഇവിടെ കൊണ്ടുവരും, പിന്നെ നമ്മൾ ഇവിടെ കൊണ്ടുവരും, എന്നിട്ട് നമ്മൾ ചെയ്യും. 2 സ്റ്റെപ്പ് അവിടെ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അത് നമുക്ക് സിമ്പിളായിട്ട് കട്ട് ചെയ്യാം. എങ്ങനെ കട്ട് ചെയ്യാം? ഞാൻ ആ പറഞ്ഞ സ്റ്റെപ്പ് ഇടതുവശത്തേക്ക് തിങ്ക് ചെയ്യുക, എന്നിട്ട് ആ സ്റ്റെപ്പ് ഒന്ന് ചെയ്ത് നോക്കുക. ഇവിടവും മാച്ചായിരിക്കും. അപ്പം ഞാൻ ആ പറഞ്ഞു തന്ന അൽഗരിതം ഇടതുവശത്തേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടുന്ന് ഇവിടെ കൊണ്ടുപോയിട്ട് ഇവിടുന്ന് ഇവിടെ കൊണ്ടുവരേണ്ട ആ 2 സ്റ്റെപ്പ് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. ഇത് നിങ്ങൾക്ക് എപ്പോഴാണ് കിട്ടുന്നത്? നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്ത് ഇതിൽ ഈ ക്യൂബിനെ കുറിച്ച് കംപ്ലീറ്റ് മനസ്സിലാക്കി കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഒരു 80% എങ്കിലും മനസ്സിലാക്കി കഴിയുമ്പോഴാണ് നിങ്ങൾക്ക് ഈ ട്രിക്ക് കിട്ടുക. ഇതുപോലെ തന്നെ ഈ മുകളിൽ വശത്തെ ഫേസ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് സിമ്പിളായിട്ട് നമുക്ക് ഒരു അൽഗരിതം യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ആ ഫേസ് കംപ്ലീറ്റ് ചെയ്യാമായിരുന്നു. ഞാനത് പറഞ്ഞു തന്നില്ല. അതേപോലെ ഈ ട്രിക്ക് ഞാൻ പറഞ്ഞു തന്നിരുന്നില്ല. എന്ന് വെച്ചാൽ പറഞ്ഞു തന്നാൽ നിങ്ങൾ അന്നേരം കൺഫ്യൂസ്ഡ് ആവും. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ബിഗിനർ ലെവലിലാണ്. അപ്പോൾ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു തന്നു കഴിഞ്ഞാൽ ഏതാണ് എടുക്കേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കുറേ പ്രാക്ടീസ് ചെയ്യുക, എന്നിട്ട് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കുക അഡ്വാൻസ് ക്യൂബ് ടെക്നിക്സ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഇങ്ങനത്തെ കട്ട് ചെയ്യാനുള്ള സ്റ്റെപ്പുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, ട്രിക്കുകൾ കിട്ടും. ഇനി അതല്ലെങ്കിൽ ഞാൻ കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു വീഡിയോ അതിനു വേണ്ടി മാത്രമായിട്ട് ചെയ്യാം, എങ്ങനെ നമുക്ക് സ്പീഡ് ക്യൂബ് ചെയ്യാൻ പറ്റുമെന്ന് ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ക്യൂബുമായിട്ട് ബന്ധപ്പെട്ട
ട്യൂട്ടോറിയൽ. അപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് ഈ സ്റ്റാർട്ടപ്പ് കൺസെപ്റ്റുകൾ പറയുന്ന ചാനലിൽ റുബിക്സ് ക്യൂബിൻ്റെ ട്യൂട്ടോറിയൽ തന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നിങ്ങളെ ഒന്ന് പുഷ് ചെയ്തെടുക്കുക, ഒന്ന് എന്താ പറയുക, ഒന്ന് റെഡിയാക്കി എടുക്കുക. അതായിരുന്നു എൻ്റെ ഉദ്ദേശം. അത് ഞാൻ സക്സസ് ആയെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഓൾ ദ ബെസ്റ്റ്. അടുത്ത വീഡിയോകളിൽ നമുക്ക് സ്റ്റാർട്ടപ്പിൻ്റെ ബേസിക്കുകളെക്കുറിച്ചും അതിലേക്ക് എങ്ങനെ എത്തിപ്പെടാമെന്നതിനെക്കുറിച്ചും എങ്ങനെ ഐഡിയാസ് ബിൽഡ് ചെയ്യാം എന്നതിനെക്കുറിച്ചും അതെങ്ങനെ നമുക്ക് ഡെവലപ്പ് ചെയ്തൊരു നല്ലൊരു പ്രൊഡക്റ്റാക്കി മാറ്റാം എന്നതിനെക്കുറിച്ചും പിന്നെ അതെങ്ങനെ മാർക്കറ്റ് ചെയ്ത് ആൾക്കാരിൽ എത്തിക്കാം എന്നതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഡിസ്കസ് ചെയ്യാം. അപ്പം മറ്റൊരു ടോപ്പിക്കുമായി മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ